തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമം. കുളത്തൂപ്പുഴയിൽ CPM മുൻ ഏരിയ കമ്മിറ്റി അംഗവും ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ പാർട്ടിക്ക് പുറത്ത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സനൽകുമാർ കുളത്തൂപ്പുഴയിൽ നിന്ന് ചേരുന്നു. സനിൽ, എന്താണ് വാർത്ത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ? കടുത്ത നടപടികളിലേക്കാണോ CPM നേതൃത്വം പോകുന്നത്? തീർച്ചയായും സുനറ്റ്, നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുകയും ചെയ്തുവെന്ന കണ്ടെത്തൽ CPMൽ കനത്ത നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുൻ ഏരിയ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെ പുറത്താക്കാനും മുൻ DYFI നേതാവിനെ പരസ്യമായി ശാസിക്കാനും പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. CPM മുൻ ഏരിയ കമ്മിറ്റി അംഗവും നിലവിൽ പാർട്ടിയുടെ കുളത്തൂപ്പുഴ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗവുമായ VG രാജേന്ദ്രൻ, 50 ഏക്കർ ബ്രാഞ്ച് സെക്രട്ടറി ജെ സലാഹുദ്ദീൻ എന്നിവരെയാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നെല്ലിമൂട് ബ്രാഞ്ച് കമ്മിറ്റി അംഗവും DYFI മുൻ വില്ലേജ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ ബൈജുവിനെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരസ്യമായി താക്കീത് ചെയ്യാനും CPM ലോക്കൽ കമ്മിറ്റി നേതൃത്വം തീരുമാനിച്ചു. ഏകകണ്ഠമായാണ് ഈ തീരുമാനം പാർട്ടി നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത് എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. 50 ഏക്കർ വാർഡിൽ CPM തീരുമാനിച്ച സ്ഥാനാർത്ഥി അജിതയെ പരാജയപ്പെടുത്താൻ VG രാജേന്ദ്രൻ, സലാഹുദ്ദീൻ എന്നിവർ പരസ്യമായി പ്രവർത്തിച്ചു എന്നതടക്കം ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരും DYFI യൂണിറ്റ് നേതൃത്വവും പാർട്ടി ലോക്കൽ കമ്മിറ്റിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്മേൽ നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും, ഇവർക്കൊപ്പമുള്ള ചിലരും, സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ശക്തമായ നടപടിയിലേക്ക് CPM നേതൃത്വം നീങ്ങുന്നത്. CPM ലോക്കൽ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് ഏരിയ നേതൃത്വവും അംഗീകാരം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ 50 ഏക്കർ ബ്രാഞ്ച് കമ്മിറ്റി യോഗം ചേരുകയും ഇരുവരെയും പുറത്താക്കുകയും ചെയ്യുമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇടതുമുന്നണിക്ക് ഏറെ സ്വാധീനമുള്ള 50 ഏക്കർ വാർഡിൽ CPM സ്ഥാനാർത്ഥി ജയിച്ചത് കേവലം 3 വോട്ടുകൾക്ക് മാത്രമാണ്. ഇതോടൊപ്പം തന്നെ മറ്റു ചില വാർഡുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ ചില ഉന്നത നേതാക്കളുടെ രഹസ്യമായ ഇടപെടൽ ഉണ്ടായതായുള്ള ആരോപണത്തിലും നേതൃത്വം അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം ശരിയായ ദിശയിലാണെങ്കിൽ കൂടുതൽ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ ഉടൻ നടപടി ഉണ്ടായേക്കുമെന്ന സൂചനയും ഇപ്പോൾ കുളത്തൂപ്പുഴയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. സുനറ്റ്.